എ ബി ഇൻഫോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് നമ്മൾ യാത്രയിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതാണ് വിമാനയാത്ര. വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നമ്മളെ എത്തിച്ചു തരുന്ന ഒരു മനുഷ്യനിർമ്മിത യന്ത്രമാണ് വിമാനം. എ ബി ഇൻഫോസിൽ നിന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് വിമാനം. വിമാനം എങ്ങനെയാണ് മുകളിലേക്ക് പറക്കുന്നതും പിന്നെ എങ്ങനെയാണ് അതുപോലെ തന്നെ താഴേക്ക് ലാൻഡ് ചെയ്യുന്നതും. ഇതാണ് നമ്മൾ ഇന്ന് വിമാനത്തെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം നോക്കാൻ പോകുന്നത്. ഒരു വിമാനം മുകളിലേക്ക് പറക്കാനും അതുപോലെ തന്നെ താഴേക്ക് ലാൻഡ് ചെയ്യാനും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഭാഗങ്ങളാണ് ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതെ, ഈ 4 സാധനം സ്ലാറ്റ്സ്, ഫ്ലാപ്സ്, സ്പോയിലേഴ്സ്, ടാപ്സ് മുകളിലേക്ക് പറക്കാനും അതുപോലെ തന്നെ താഴേക്ക് താഴാനും സഹായിക്കുന്ന യന്ത്രങ്ങളാണ് ഈ 4 സാധനങ്ങളും. ഇതില്ലെങ്കിൽ ഒരു വിമാനത്തിന് മുകളിലേക്ക് പറക്കാനും പറ്റത്തില്ല, അതുപോലെ തന്നെ താഴേക്ക് താഴാനും പറ്റത്തില്ല. മുകളിലോട്ട് പറന്നിട്ട് വേണ്ട താഴേക്ക് താഴാൻ. ഒരു വിമാനം ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ അതിനെ മുകളിലേക്ക് പറപ്പിക്കാനും ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു സബ്ജക്റ്റാണ് ഫിസിക്സ്. ഇന്ന് ഫിസിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് വിമാനം എന്ന് പറയുന്ന ഒരു യന്ത്രം നമുക്ക് കാണാൻ സാധിക്കത്തില്ലായിരുന്നു. ഫിസിക്സിൻ്റെ വലിയൊരു പഠനം തന്നെയാണ് ഇന്ന് നമുക്ക് വിമാനയാത്ര ആസ്വദിക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ മുന്നേ ഈ കാണുന്ന ചിത്രം ഇതൊരു വിമാനം മുകളിലേക്ക് പറക്കാൻ വേണ്ടിയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാൽക്കുലേഷനാണിത്. വിമാനത്തിനെ മുകളിലേക്ക് പറക്കാൻ വേണ്ടി ആദ്യത്തെ ഘട്ടത്തിൽ സഹായിക്കുന്ന യന്ത്രങ്ങളാണ് ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങ് ആകാശത്ത് ചെന്ന് കഴിഞ്ഞിട്ട് വിമാനം വലത്തോട്ടും ഇടത്തോട്ടും താഴോട്ടും മുകളിലോട്ടും പൊങ്ങാൻ വേണ്ടി സഹായിക്കുന്ന യന്ത്രങ്ങളാണ് നമ്മൾ ഈ കാണുന്ന ചിത്രം. ഒരു വിമാനത്തിന് മുകളിലേക്ക് പൊങ്ങാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് വിമാനത്തിൻ്റെ ചിറകും പിന്നെ ആ ചിറകിലുള്ള യന്ത്രങ്ങളും. ചിറകിലുള്ള ഈ വട്ടത്തിലുള്ള മെഷീനാണ് വിമാനത്തിനെ മുന്നോട്ട് തള്ളാൻ സഹായിക്കുന്നത്. ഇനി നമുക്ക് മനസ്സിലാക്കാം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്ന വിമാനം എങ്ങനെയാണ് മുകളിലേക്ക് പൊങ്ങി പറക്കുന്നത്. നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന ഇതൊരു വിമാനത്തിൻ്റെ ചിറകിൻ്റെ ഔട്ട്ലൈൻ ചിത്രമാണിത്. ഈ ചിത്രത്തിൽ ഒരു വിമാനത്തിൻ്റെ ചിറകിൻ്റെ ഫ്രണ്ട് ഡിസൈനും ബാക്ക് ഡിസൈനും ഔട്ട്ലൈനായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വായുവിൻ്റെ റോള് മനസ്സിലാക്കാം. നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത് വായു എങ്ങനെയാണ് ചിറകിൻ്റെ മുകളിലേക്കൂടെയും പിന്നെ താഴെ കൂടെ പോകുന്നതിൻ്റെ ഒരു ഭാഗമാണ് നമുക്കിപ്പം കാണാൻ സാധിക്കുന്നത്. വായു ചിറകിൽ കൂടെ പോകുമ്പോഴത്തേക്കിന് ചിറകിൽ 2 തരത്തിലുള്ള പ്രഷറാണ് ഉണ്ടാകുന്നത്. ഒന്ന് ലോ പ്രഷറും ഹൈ പ്രഷറും. ചിറകിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോഴത്തേക്കിന് വായുവിന് കൂടുതൽ സമയമാണ് എടുക്കുന്നത്. അതേസമയം വായു ചിറകിൻ്റെ താഴെ കൂടെ പോകുമ്പോഴത്തേക്കിന് അത് വളരെ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഹൈ പ്രഷറാണ് ജനറേറ്റ് ആകുന്നത്. എങ്ങനെയാണ് 2 പ്രഷർ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിറകിൻ്റെ ഡിസൈനാണ്. അതായത് ഇതിൻ്റെ ഒരു ഡിസൈൻ നമുക്ക് കാണാൻ സാധിക്കും. മുകൾ ഭാഗം ഇങ്ങനെ വളഞ്ഞിട്ടാണ്, താഴ്ഭാഗം സ്ട്രെയിറ്റ് ആണ്. അപ്പം മുകൾ ഭാഗത്ത് കൂടെ എയർ പോകുമ്പോഴത്തേക്കിന് കൂടുതൽ സമയമാണ് എടുക്കുന്നത്. താഴെ കൂടെ സ്ട്രെയിറ്റ് ആയതുകൊണ്ട് കുറച്ച് സമയമാണ് എടുക്കുന്നത്. അപ്പോൾ അവിടെ ഹൈ എമൗണ്ട് ഓഫ് പ്രഷറാണ്, എയർ പ്രഷറാണ് നമുക്ക് ഉണ്ടാകുന്നത്. അവിടെ വായുവിൻ്റെ വേഗത വിമാനത്തിൻ്റെ താഴ്വശത്ത് കൂടുമ്പോഴത്തേക്കിന് അവിടെ ലിഫ്റ്റാണ് ഉണ്ടാകുന്നത്. ഈ ലിഫ്റ്റ് ഉണ്ടാകാൻ വേണ്ടി സഹായിക്കുന്ന സാധനമാണ് ഫ്ലാപ്സും സ്ലാറ്റ്സും. ഈ സ്ലാറ്റ്സിൻ്റെയും ഫ്ലാപ്സിൻ്റെ ഡിഗ്രീസ് നമുക്കൊരിക്കലും പറയാൻ സാധിക്കത്തില്ല. കാരണം ഇത് പൈലറ്റാണ് ഡിസൈഡ് ചെയ്യുന്നത്. അത് ക്ലൈമറ്റിൻ്റെ അനുസരിച്ചാണ് പൈലറ്റ് ഇതിൻ്റെ ഡിഗ്രീസ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം നമ്മൾ കണ്ടത് വിമാനം മുകളിലേക്ക് പറക്കുന്നതിൻ്റെ ഒരു ബേസിക് ഫണ്ടമെൻ്റൽ സിസ്റ്റമാണ് നമ്മളിപ്പം മനസ്സിലാക്കിയത്. ഇതിനെക്കാട്ടി കൂടുതൽ ആധികാരികമായിട്ട് പറയാനൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ പറയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ വളരെ ലെന്തിയാവും, പിന്നെ ഒത്തിരി ബോറിംഗ് ആയി പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പം ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒരു വിമാനം താഴേക്ക് ലാൻഡ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രൊസീജിയർ നമുക്ക് നോക്കാം. വിമാനം ലാൻഡ് ചെയ്യാൻ വേണ്ടി പൈലറ്റ് ആദ്യം ചെയ്യുന്നതാണ് വിമാനത്തിൻ്റെ വേഗത കുറയ്ക്കും. വേഗത കുറച്ച് കഴിഞ്ഞിട്ട് വിമാനത്തിൻ്റെ ചിറകിലുള്ള ഫ്ലാപ്സിൻ്റെ ആംഗിൾ സെറ്റ് ചെയ്യാം. അതായത് ഫ്ലാപ്സിന് 4 ആംഗിളുണ്ട്. ഫ്ലാപ്പ് 1, ഫ്ലാപ്പ് 2, ഫ്ലാപ്പ് 3, ഫ്ലാപ്പ് 4. അത് നമ്മുടെ ലാൻഡിങ് റൺവേയുടെ അനുസരിച്ചാണ് ഫ്ലാപ്പുകൾ സെറ്റ് ചെയ്യുന്നത്. ഈ ഫ്ലാപ്പ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കിനാണ് വിമാനത്തിൻ്റെ വേഗത കുറയുന്നത്. എത്ര കുറഞ്ഞ ഫ്ലാപ്സിൽ ലാൻഡ് ചെയ്യുന്നു അത്രയും വിമാനത്തിന് ഇന്ധനം ലാഭിക്കാൻ പറ്റും. അതായത് ഫ്ലാപ്പ് 1ൽ ലാൻഡ് ചെയ്താൽ ഏറ്റവും കൂടുതൽ ഇന്ധനം ലാഭിക്കാൻ പറ്റും. ഫ്ലാപ്പ് 4ൽ ലാൻഡ് ചെയ്താൽ ഏറ്റവും കൂടുതലാണ് ഇന്ധനം ചിലവാകുന്നത്.
സ്പീഡ് കുറയാൻ വേണ്ടി വിമാനത്തിലുള്ള പൈലറ്റ് വിമാനത്തിനെ ഒന്ന് ഇടത്തോട്ടും വലത്തോട്ടും ഒന്ന് തിരിക്കാറുണ്ട്. ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കുമ്പോഴത്തേക്കിന് വിമാനത്തിൻ്റെ വേഗതയൊന്ന് കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ്. വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന ഹൈറ്റ് അനുസരിച്ചിട്ട് വേണം വിമാനത്തിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ. പെട്ടെന്ന് വിമാനത്തിൻ്റെ സ്പീഡ് ഒരിക്കലും കുറയ്ക്കാൻ പറ്റത്തില്ല. കാരണം അത് അകത്തിരിക്കുന്ന യാത്രക്കാരെ ഒത്തിരി അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ചിത്രത്തിൽ കാണുന്നത് പോലെ ഇതൊരു വിമാനം റൺവേയിലേക്ക് അടുക്കാറാകുമ്പം പൈലറ്റ് ഡിസൈഡ് ചെയ്യുന്ന ഫ്ലാപ്സ് ആണിത്. ഈ ഫ്ലാപ്സ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്ലൈമറ്റിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഫ്ലാപ്സ് ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത്. ഒരു ഫ്ലാപ്പ് ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ഈസി ആയിട്ടുള്ള ഒരു ഡിസിഷനല്ല. ഇപ്പോൾ ഒരു വിമാനം ടേബിൾ ടോപ്പ് റൺവേയിൽ ലാൻഡ് ചെയ്യാനാണെങ്കിൽ കൂടുതലും പൈലറ്റുകൾ ഫ്ലാപ്പ് 4ലാണ് ലാൻഡ് ചെയ്യാൻ നോക്കുന്നത്. ടേബിൾ ടോപ്പ് റൺവേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മലകളുടെ ഇടയിലുള്ള എയർപോർട്ടുകൾ അത് ടേബിൾ ടോപ്പ് റൺവേ ആയിരിക്കും. കാരണം അത് മലകളൊക്കെ നിരപ്പാക്കിയിട്ട് പണിയുന്ന എയർപോർട്ടുകളാണ്. അപ്പം ആ റൺവേയുടെ സൈസൊക്കെ ചെറുതായിരിക്കും. അപ്പോൾ ഈ റൺവേയുടെ സൈസ് ചെറുതാകുമ്പോഴത്തേക്കിന് ഫ്ലാപ്പ് 4ലാണ് ഏറ്റവും കൂടുതൽ ലാൻഡ് ചെയ്യാൻ പൈലറ്റ് നോക്കാറുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്ക് വിമാനത്തിൻ്റെ ഒരു ലാൻഡിങ് ഫംഗ്ഷൻ നമുക്ക് വീഡിയോയിൽ കൂടെ നോക്കാം. ആണ് വിമാനം ലാൻഡ് ആകുമ്പോഴത്തേക്കിന് വിമാനത്തിനെ നിർത്താൻ സഹായിക്കുന്ന ചിറകിലുള്ള സ്പോയിലേഴ്സും ഫ്ലാപ്സും പിന്നെ സ്ലാറ്റേഴ്സും പിന്നെ വിമാനത്തിൻ്റെ എൻജിൻ്റെ പുറകു ഭാഗത്ത് ഓപ്പൺ ആകുന്ന റിവേഴ്സ് ത്രസ്റ്റും. തീർച്ചയായിട്ടും ഇത്രയും വലിയ വിമാനത്തിൻ്റെ ടയറിൽ ഹൈഡ്രോളിക് ബ്രേക്സ് ഉണ്ട്. പക്ഷെങ്കിൽ ഈ വിമാനത്തിൻ്റെ ഭാരവും ഇത്രയും വേഗതയിൽ വരുന്ന ഒരു വിമാനത്തിൻ്റെ സ്പീഡ് നിർത്താൻ വേണ്ടി ഈ ടയറിലുള്ള ഹൈഡ്രോളിക്സ് ബ്രേക്സ് മാത്രം പോരാ. അതുകൊണ്ടാണ് ഇതുപോലുള്ള സെക്കൻഡറി സപ്പോർട്ടിംഗ് സിസ്റ്റംസ് എയറോപ്ലെയിനിൽ യൂസ് ചെയ്യുന്ന വിമാനത്തിനെ നിർത്താൻ വേണ്ടി. അപ്പോൾ കൂട്ടുകാർ, വിമാനത്തിൻ്റെ ഒരു ബേസിക് വർക്കിംഗ് പ്രൊസീജിയർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നിർത്തുവാണ്. ജയ് ഹിന്ദ്, ജയ് ഭാരത്.